നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. ചെറിയൊരു വെള്ളച്ചാട്ടം, ആസ്വാദകരമായ രീതിയിൽ ആളുകളെ രസിപ്പിക്കുന്ന തരത്തിലുള്ള നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടത്. വെള്ളക്കൂടുതലായതുകൊണ്ടാണ് നമുക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റാതിരുന്നത്. ആ വെള്ളത്തിൻ്റെ ഒച്ച തന്നെ കേട്ടാൽ സൗണ്ട് അതിഗംഭീരം. പ്രകൃതിയുടെ ഒരു വരദാനം എന്നൊക്കെ തന്നെ പറയുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ്. നമുക്ക് വൈകുന്നേരങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ആശ്വാസകരമായ ഒരു അനുഭൂതി നമുക്കിവിടെ നിന്ന് നൽകുന്നു, ലഭിക്കുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ പോകുന്നു.